സ്നേഹപ്പെട്ടവരെ, മലപ്പുറം ആ പേരിന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലനാമം മാത്രമല്ല, അതൊരു വികാരമാണ്. സ്നേഹത്തിൻ്റെ പ്രകടിതമായ ഒരു വികാര സ്പർശമാണ് ഇന്ന് മലപ്പുറം എന്ന് പറയുന്നത്. മലപ്പുറം ജില്ല മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശമാണ് എന്നത് സത്യമാണ്. പക്ഷേ ഒരു പൊതുബോധ നിർമ്മിതി നമ്മുടെ രാജ്യത്ത് ബോധപൂർവം കൊണ്ടാടപ്പെടുന്നുണ്ട്. മലപ്പുറം ജില്ല ജിഹാദികളുടെ കേന്ദ്രമാണെന്നും അവിടെയുള്ള മനുഷ്യരെല്ലാം വർഗീയവാദികളാണ് എന്നുള്ള പ്രചണ്ഡമായ പ്രചരണങ്ങൾ ദേശീയ മാധ്യമങ്ങൾ വരെ നിരന്തരമായി പ്രഘോഷിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ പിന്നിൽ ഒരജണ്ടയുണ്ട്. കാരണം മുസ്ലിം നവോത്ഥാനത്തിൻ്റെയും വിദ്യാഭ്യാസ സാമൂഹിക വിപ്ലവത്തിൻ്റെയും രാഷ്ട്രീയ സംഘശക്തിയുടെയും നിറഞ്ഞ സ്ഥലമായി മലപ്പുറം നിറഞ്ഞു നിൽക്കുമ്പോൾ അവിടെ ന്യൂനപക്ഷങ്ങളായ അമുസ്ലിം സഹോദരങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് കൊണ്ടുവരേണ്ടത് ദേശീയ രാഷ്ട്രീയത്തിലെ സംഘുപരിവാറുകാരുടെ അജണ്ടയുടെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ ഈ മീഡിയ വൽക്കരണങ്ങൾക്കപ്പുറം എന്താണ് മലപ്പുറം? കടലും കായലും കുന്നും മലയും നിറഞ്ഞു നിൽക്കുന്ന, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനും ഒന്നിച്ചു നിൽക്കുന്ന സ്ഥലമാണ് മലപ്പുറം. നിങ്ങളെപ്പോഴെങ്കിലും മലപ്പുറത്ത് പോയി ജീവിച്ചിട്ടുണ്ടോ? മലപ്പുറത്തിൻ്റെ ഏറനാടിൻ്റെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഇത്തിരി ദിവസം നിങ്ങൾ താമസിച്ചിട്ടുണ്ടോ? എങ്കിൽ നിങ്ങളുടെ തൊട്ട അയൽപ്പക്കത്തെ സഹോദരൻ്റെ, ആ കുടുംബത്തിൻ്റെ സ്നേഹം നിങ്ങളുടെ മനസ്സ് നിറയ്ക്കാതെ മലപ്പുറത്ത് നിന്ന് നിങ്ങൾക്ക് മടങ്ങാനാവില്ല. ഏതു പ്രതിസന്ധിയിലും എല്ലാം മറന്ന് ഒന്നിച്ചു നിൽക്കുന്നവരാണ് മലപ്പുറത്തുകാർ. മറ്റേതു പ്രദേശത്തെയും പോലെ സ്നേഹധന്യരായ ഹൃദയാലുക്കളായ ആളുകളാണ് ഇന്നും മലപ്പുറത്ത് ജീവിക്കുന്ന മനുഷ്യർ എന്ന് പറയുന്നത്. അവർ പഠിച്ച പാഠം ഗൃഹാതുരതയുടെ നന്മയുടേതായിരുന്നു. ഒട്ടേറെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ സ്നേഹത്തിൻ്റെ ആദാനപ്രദാനങ്ങൾ, ഇഷ്ടത്തിൻ്റെ കൊള്ളക്കൊടുക്കലുകൾ നടത്തുന്ന നാടാണ്. ഈ വീട്ടിലൊരു കറി വെച്ച് കഴിഞ്ഞാൽ അതിലല്പം വെള്ളം കൂട്ടിയിട്ട് തൻ്റെ തൊട്ടപ്പുറത്തുള്ള മുസ്ലിമിൻ്റെ വീട്ടിലെ മാധവൻ്റെ വീട്ടിലെ കുട്ടികൾക്ക് കൂടി കൊടുക്കാതെ ഇപ്പുറത്തെ ഹാജിയാർ ഭക്ഷണം കഴിക്കാത്ത നാടാണ് സഹോദര മലപ്പുറം എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയുമോ കടലുണ്ടി ദുരന്തം? കടലുണ്ടി പുഴയുടെ മുകളിലുള്ള റെയിൽവേ പാളത്തിൽ നിന്ന് ട്രെയിൻ വെള്ളത്തിലേക്ക് ചാടിയപ്പോൾ ജാതിയും മതവും നോക്കാതെ, മറ്റൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ മലപ്പുറം ഒഴുകിയെത്തി. ദേശീയ മാധ്യമങ്ങൾ തലക്കെട്ട് കൊടുത്ത സ്നേഹത്തിൻ്റെ സംഘശക്തിയായിരുന്നു അവിടെ. ഇപ്പോൾ വീണ്ടും മലപ്പുറം ചർച്ചയാകാൻ ഒരു കാരണമുണ്ടായത്, നോക്കൂ നിങ്ങൾ, പാലക്കാട് ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ ഒരാനയെ ആരോ വെടിവെച്ചു കൊന്നു. ബോധപൂർവം അത് മലപ്പുറം ജില്ലയിലാണ് ആന വെടിയേറ്റ് വീണത് എന്ന ശക്തമായ പ്രചരണം നടന്നു. മേനേക ഗാന്ധിയെ പോലെയുള്ളവർ അത് ഏറ്റുപിടിച്ചു. BJPക്കാരായ കേരളത്തിലെ അറിയപ്പെടുന്ന നേതാക്കന്മാർ പോലും ഫേസ്ബുക്ക് പോസ്റ്റിൽ മലപ്പുറത്തെ ടാഗ് ചെയ്തുകൊണ്ട് അപമാനിക്കാനുള്ള ശ്രമം നടത്തി. ആന മലപ്പുറത്തോ പാലക്കാട്ടോ എൻ്റെ തൃശ്ശൂരോ ലോകത്തെവിടെയോ അങ്ങനെ ക്രൂരമായി വധിക്കപ്പെടുക എന്നുള്ളത് അനീതിയാണ്, നീതികേടാണ്. നമ്മളതിനെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ആരു ചെയ്താലും, ഏതു മതമുള്ളവൻ ചെയ്താലും മതമില്ലാത്തവൻ ചെയ്താലും കാരുണ്യത്തിനെതിരെയുള്ള ഏതു പ്രതികരണവും അത് തെറ്റാണ് എന്ന കാര്യത്തിൽ ആർക്കാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്? പക്ഷേ മലപ്പുറത്താണ് എന്ന് വാർത്ത പ്രചരിപ്പിക്കുക വഴി മലപ്പുറം ക്രൂരന്മാരുടെ നാടാണ് എന്ന് പ്രചരിപ്പിക്കാനുള്ള ഒരു നിഗൂഢമായ നീക്കം അതിന് പിന്നിലുണ്ടായിരുന്നു. സത്യം മാധ്യമങ്ങൾ തിരിച്ചറിയേണ്ടി വന്നു. അത് പാലക്കാട് ജില്ലയുടെ ഓരോരമുള്ള പ്രദേശമായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യം, സമീപ ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസമാണ് കാലിക്കറ്റ് എയർപോർട്ടിൽ വിമാനം റൺവേയിൽ നിന്ന് തെന്നി താഴോട്ട് 30 അടി താഴ്ചയിലേക്ക് വീണത്. കാലിക്കറ്റ് എയർപോർട്ട് എന്ന് കേൾക്കുമ്പോൾ അത് കോഴിക്കോട് ജില്ലയല്ല, അത് മലപ്പുറം ജില്ലയിലാണ് എന്നത് നാം തിരിച്ചറിയുക. ആ വിമാനം വീണ സമയമെന്ന് പറയുന്നത് COVID-19 ഭീകരമായ ഒറ്റപ്പെടലിൻ്റെയും സാമൂഹിക അകലം പാലിക്കുന്നതിൻ്റെയും ഒക്കെ നിയന്ത്രണങ്ങൾ, പ്രോട്ടോക്കോൾ നിലനിൽക്കുന്ന ഒരു സമയമാണ്. പക്ഷേ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയും പരിസര പ്രദേശങ്ങളും വാർത്ത കാട്ടുതീ പോലെ പകർന്നു കഴിഞ്ഞപ്പോൾ ഓടിയെത്തുകയാണ്. കിട്ടാവുന്ന വാഹനങ്ങളിൽ നോക്കൂ നിങ്ങൾ, വിമാനം പലപ്പോഴും അപകടത്തിൽപ്പെടുമ്പോൾ പെട്ടെന്ന് സംഭവിക്കുന്നൊരു കാര്യം,
വിമാനം തീപിടിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. അത്തരമൊരു ഭയപ്പാട് മുന്നിൽ നിൽക്കുമ്പോൾ പോലും അതൊന്നും ചിന്തിക്കാതെ രണ്ടായി പിളർന്നു കഴിഞ്ഞ വിമാനത്തിൻ്റെ ഉള്ളിലേക്ക് ചാടിക്കയറി പാതി ജീവനോടെ കിടക്കുന്നവരും മരിച്ചു കഴിഞ്ഞവരുമായ ആളുകളെ വലിച്ചു പുറത്തേക്കെടുത്ത് കിട്ടിയ വാഹനങ്ങളിൽ സാധ്യമായ ഹോസ്പിറ്റലുകളിലേക്ക് ചീറിപ്പായുകയായിരുന്നു മലപ്പുറത്തെ പച്ച മനുഷ്യന്മാർ. അവരവരോട് ജീവൻ രക്ഷിക്കാൻ വേണ്ടി പിടഞ്ഞു കരയുന്നവരോട് നിങ്ങളുടെ മതമേതാണെന്ന്, നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചോദിച്ചിരുന്നുവെങ്കിൽ അവരിൽ പലരും രക്ഷപ്പെടുമായിരുന്നില്ല. അവസാനത്തെ മനുഷ്യനും ഫ്ലൈറ്റിൻ്റെ സീറ്റുകൾക്കടിയിൽ നിന്ന് വലിച്ചെടുത്തുകൊണ്ടാണ് ആ മനുഷ്യന്മാർ അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിയത്. ആ ശ്രമമില്ലായിരുന്നുവെങ്കിൽ മരണസംഖ്യ ഇതിലേറെ കൂടുമായിരുന്നു, രോഗികൾ ഇതിലേറെ കൂടുമായിരുന്നു. മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ഓർക്കുക, വിദേശത്തു നിന്ന് വരുന്നൊരു ഫ്ലൈറ്റാണ്. തീർച്ചയായും ആ ഫ്ലൈറ്റിൽ വരുന്നവർ ക്വാറൻറ്റൈനിൽ ഇരിക്കേണ്ടവരാണ്. കോവിഡ് ബാധ അവർക്കുണ്ടാകുമോ എന്ന സംശയം പോലും മുന്നിൽ നിൽക്കുന്നൊരു സമയമാണ്. അവർക്ക് മാറി നിൽക്കാമായിരുന്നു. അക്ഷരനഗരിയായ കോട്ടയത്ത് കണ്ടതാണ് നമ്മളത്. ക്വാറൻറ്റൈനിലേക്ക് വരുന്നവരെ അടുപ്പിക്കാൻ ശ്രമിച്ചാതെ അകറ്റി നിർത്തുന്ന ചിത്രം കേരളം ഒരുപാട് തവണ കണ്ടു. അങ്ങനെ ചിന്തിച്ചിരുന്നുവെങ്കിൽ കോവിഡിൻ്റെ ഭയവും മരണസംഖ്യ ഉയരുന്നതും കണ്ടുകൊണ്ടിരിക്കുന്ന മലപ്പുറത്തെ മനുഷ്യന്മാർക്ക് മാറി നിൽക്കാമായിരുന്നു. ഫയർഫോഴ്സ് വരുന്നതുവരെ, ആരോഗ്യ പ്രവർത്തകന്മാർ വരുന്നതുവരെ മാറി നിൽക്കാമായിരുന്നു. മാറി നിന്നില്ല മലപ്പുറം. മനസ്സ് കാട്ടി മലപ്പുറം. സ്നേഹത്തിൻ്റെ ബോംബുകളായി അവർ പൊട്ടി. തീവ്രവാദത്തിൻ്റെയും വർഗീയതയുടെയും ബോംബല്ല, സ്നേഹത്തിൻ്റെ ബോംബുകളായി ഓരോരുത്തരും പൊട്ടിത്തെറിക്കുകയാണ്. ജീവകാരുണ്യത്തിൻ്റെ, സഹനത്തിൻ്റെ, ത്യാഗത്തിൻ്റെ ബോംബുകളായി പൊട്ടിത്തെറിച്ചു അവർ. തിരിച്ചറിയുക മലപ്പുറത്തിൻ്റെ ഈ സ്നേഹം. ഒട്ടേറെ പ്രതിഭാധനരായ മതപണ്ഡിതന്മാരും പാണക്കാട് കുടുംബമടക്കമുള്ള ഒട്ടേറെ മതകുടുംബങ്ങളും സയ്യിദ് വംശവും അതുപോലെ കവികളും കവിശ്രേഷ്ഠന്മാരും സാഹിത്യകാരന്മാരും ജീവിക്കുന്ന നാടാണ്. സ്നേഹസമൃദ്ധിയുടെ സ്നേഹഗായകന്മാർ ജീവിക്കുന്ന നാടാണ് മലപ്പുറം. അതുകൊണ്ട് ആവർത്തിച്ചു പറയുന്നു, നിങ്ങൾ ഇനിയും മലപ്പുറത്തെ തോൽപ്പിക്കാനായി സോഷ്യൽ മീഡിയകളിൽ പ്രചണ്ഡമായ പ്രചരണം നടത്തരുത്. മലപ്പുറത്തൊരു ഹിന്ദുവിനോട് ചോദിക്കുക മലപ്പുറം എങ്ങനെയാണെന്ന്, മലപ്പുറത്തൊരു മുസ്ലിമിനോട് ചോദിക്കുക മലപ്പുറത്തിൻ്റെ സ്നേഹം എന്താണെന്ന്. അതുകൊണ്ട് ഈ പ്രചരണങ്ങൾക്കത്രം ഭൂതകാലത്തിൻ്റെ ഗൃഹാതുരമായ ഓർമ്മയുമായി പുതിയ ഉഷസ്സുകളിലേക്ക് മലപ്പുറം പിറവിയെടുക്കും, സഞ്ചാരം ചെയ്യും. തീവ്രവാദികളും വർഗീയവാദികളും ഫാഷിസ്റ്റുകളും അവരുടെ അജണ്ടകൾ മടക്കി വെച്ചോളൂ. മലപ്പുറം മാണിക്യമാണ് മക്കളെ. അസ്സലാമു അലൈക്കും.